ഇതാണ് ബിത് സൂർ റോഡ്. ഒമാനിലെ ആദ്യത്തെ റോഡ് ടണലുകളാണ് ഈ പാതയിലുള്ളത്. മൊത്തം 2.1 കിലോമീറ്ററിലധികം നീളമുണ്ട് ഈ ടണലുകൾക്ക്. സമാഇൽ വിലയാത്തിലെ നിതാബ് ഗ്രാമത്തിനടുത്തും വാദി അക് പർവ്വതനിരകളിലുമാണ് ടണലുകൾ സ്ഥിതി ചെയ്യുന്നത്. മസ്കറ്റിനെയും നോർത്ത് സൗത്ത് ഗവർണറേറ്റുകളെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഗതാഗത മാർഗമാണിത്. ദുർഘടകമായ പർവ്വത പ്രദേശങ്ങളിലെ യാത്ര എളുപ്പമാക്കാനും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും ഇത് വളരെ ഉപകാരപ്രദമായി. ഓരോ ടണലിനും ഓരോ ദിശയിലേക്കും 3 ലൈനുകൾ വീതമുണ്ട്. മണിക്കൂറിൽ 90 കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കാവുന്നതാണ്.